രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിലെ ആദ്യ പരാതിക്കാരിക്ക് ഐക്യദാർഢ്യവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പരാതിക്കാരുടെ FB പുസ്തകങ്ങൾ എഴുതിയ കപ്പ് കയ്യിലേന്തിയായിരുന്നു കേന്ദ്ര വിരുദ്ധ സമരവേദിയിലെ പിണറായിയുടെ ഐക്യദാർഢ്യം. ദേവൻ MP വിവരങ്ങളുമായിട്ടുണ്ട്. ദേവൻ, മുഖ്യമന്ത്രിയുടെ കയ്യിലെ കപ്പ് ലവ് യു ടു ദ മൂൺ ആൻഡ് ബാക്ക്. ഈ അതിജീവിത കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പിലെ വാചകം വിവരങ്ങൾ എങ്ങനെയൊക്കെയാണ്? കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അതിജീവിതയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ അറസ്റ്റിന് പിന്നാലെയാണ് വൈകാരികമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി അതിജീവിത വന്നിട്ടുണ്ടായിരുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിലായിരുന്നു ഇത്തരത്തിലൊരു വാചകം ഉണ്ടായിരുന്നത്. അത് കുഞ്ഞിനെഴുതിയ കത്തെന്നുള്ള രീതിയിലുള്ളൊരു വരികളായിരുന്നു ആ പോസ്റ്റിൽ ഉണ്ടായിരുന്നത്. അതിൽ ഏറ്റവും അവസാനത്തെ വരിയായി കുഞ്ഞാറ്റ അമ്മ ലവ് യു ടു ദ മൂൺ ആൻഡ് ബാക്ക് എന്ന വരികൾ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉണ്ടായിരുന്നു. അതേ വരികൾ എഴുതിയ കപ്പുമായിട്ടാണ് ഇന്ന് മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടത്തിയ സമരത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അതേ വരികൾ എഴുതിയ കപ്പിലായിരുന്നു മുഖ്യമന്ത്രി വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഒരു തരത്തിൽ ഈ മുഖ്യമന്ത്രിയുടെ ഈ പ്രവൃത്തി ഇപ്പോൾ ഒരു തരത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ചർച്ചയായിട്ടുള്ളത്. അതിജീവിതയ്ക്ക് ഉള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ വരികൾ എഴുതിയ കപ്പ് തന്നെ മുഖ്യമന്ത്രി ഇന്ന് വേദിയിൽ കൊണ്ടുവന്നുള്ളൊരു വ്യാഖ്യാനമാണ് ഇത്തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. അത്തരത്തിൽ അതിവൈകാരികമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിരുന്നു ഇന്നലെ അതിജീവിത കുറിച്ചിട്ടുണ്ടായിരുന്നതും. അതിൽ ഇത്തരത്തിൽ താൻ നേരിട്ട അനീതിക്കെല്ലാം തന്നെ ഇപ്പോൾ ഒരു പരിഹാരമായിരിക്കും, അല്ലെങ്കിൽ നീതി ലഭിച്ചിരിക്കുന്നുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ താൻ ദൈവത്തിന് നന്ദി അർപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ആ പോസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ അവസാനത്തെ വരിയായിരുന്നു ഇത്തരത്തിൽ അമ്മ ലവ് ടു ദ മൂൺ ആൻഡ് ബാക്ക് എന്ന് പറയുന്നത്. അതേ വരികൾ എഴുതിയ കപ്പ് തന്നെയാണ് ഇന്ന് മുഖ്യമന്ത്രി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിലെ പരാതിക്കാരിക്ക് ഐക്യദാർഢ്യവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ.